ചായക്കൊപ്പം കഴിക്കാൻ പറ്റിയൊരു സ്നാക്കാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. നല്ല ക്രിസ്പിയാണ്. അരിപ്പൊടി വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയത്. നല്ല ഹെൽത്തിയാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്കിത് ഉണ്ടാക്കാവുന്നതാണ്. 1 കപ്പ് അരിപ്പൊടി കൊണ്ട് ഒരു പ്ലേറ്റ് നിറയെ നമുക്ക് സ്നാക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടെ ഒരു ബെൽ ഐക്കൺ കൂടെ ഉണ്ട്, അതും കൂടെ പ്രസ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 1 കപ്പ് അരിപ്പൊടിയാണ് ഞാൻ എടുത്തത്. അതായത് പത്തിരിപ്പൊടി, പാക്കറ്റിൽ നിന്ന് വാങ്ങിയ പത്തിരിപ്പൊടിയാണിത്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ കടലപ്പൊടിയാണ് ചേർത്ത് കൊടുത്തത്. 2 ടേബിൾ സ്പൂൺ കടലപ്പൊടി. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ആവണം. ഇനി വേണ്ടത് ഒരു പാന് നമുക്ക് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കുക. അതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. പൊടിയെടുത്ത് അതേ കപ്പ് തന്നെ വെള്ളം എടുക്കണം. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. എണ്ണയ്ക്ക് പകരം നിങ്ങൾക്ക് നെയ്യ് ഉപയോഗിക്കാവുന്നതാണ്. ഞാനിവിടെ എണ്ണയാണ് ഉപയോഗിച്ചത്. തിളച്ച് വന്നതിന് ശേഷം അതിലേക്ക് പൊടി ചേർത്ത് കൊടുക്കുക. പൊടി ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ ഒരു ടൈമിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എല്ലാ ഭാഗത്തു നിന്നും പൊടിയൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഒരു 2-3 മിനിറ്റ് നേരത്തേക്ക് ഇതൊന്ന് അടച്ച് വെക്കുക. അത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. കയ്യിൽ അല്പം എണ്ണ സ്പ്രെഡ് ചെയ്തിട്ട് നമുക്ക് ഈ പൊടിയൊന്ന് കുഴച്ചെടുക്കാം. നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ചൂടുണ്ടാവും, എന്നാലും കുറച്ചൊന്ന് നമ്മൾ വെയിറ്റ് ചെയ്ത് മെല്ലെ ഒന്ന് കുഴച്ചെടുക്കുക. ഒരുപാട് നേരം വെക്കാൻ പാടില്ല, അപ്പോൾ പൊടി പെട്ടെന്ന് തന്നെ ഡ്രൈ ആയി പോവും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്പോൾ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ എള്ളാണ് ചേർത്ത് കൊടുത്തത്. എള്ള് ഇല്ലെങ്കിൽ കുഴപ്പമില്ല, കരിഞ്ജീരകമായാലും മതി. ഇനി അതും ഇല്ലെങ്കിലും കുഴപ്പമില്ല, പ്ലെയിൻ ആയിട്ടും ഇത് ഉണ്ടാക്കാൻ പറ്റും. അതും കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഒരു കൗണ്ടർ ടോപ്പിലോ അല്ലെങ്കിൽ ഒരു ചപ്പാത്തി പലകയിലേക്കോ കുറച്ച് അരിപ്പൊടി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. കുഴച്ച് വെച്ച മാവിലേക്ക് കുറച്ച് പൊടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. പരത്തിയെടുക്കുമ്പോൾ ഒരുപാട് കട്ടിയിൽ പരത്തിയെടുക്കാൻ പാടില്ല, തിന്നായിരിക്കണം. കുറച്ചൊരു കട്ടിയിലുള്ള തിന്നായിരിക്കണം. എന്നാൽ മാത്രമേ എണ്ണയിൽ ഇട്ട് കൊടുക്കുമ്പോൾ ഇത് നന്നായിട്ട് പൊങ്ങി വരൂ. ഇങ്ങനെ പരത്തിയെടുക്കുമ്പോൾ ഷേപ്പൊന്നും പ്രശ്നമില്ല. ഇതിൻ്റെ 4 വശവും നമ്മൾ കട്ട് ചെയ്തിട്ട് ഒരു സ്ക്വയർ രീതിയിലാണ് എടുക്കുക. അപ്പോൾ നമുക്ക് ഷേപ്പൊന്നും പ്രശ്നമില്ല. ഇത് ഞാൻ വീണ്ടും പരത്തി കൊടുക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് 4 വശവും കട്ട് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഒരു സ്ക്വയറായി വന്നിട്ടുണ്ട്. ഇനി ഇതേപോലെ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കുക. ഇഷ്ടമുള്ള ഷേപ്പിൽ നിങ്ങൾക്ക് കട്ട് ചെയ്യാം. ഡയമണ്ട് ഷേപ്പിലും കട്ട് ചെയ്യാം, ഇതേപോലെ സ്ക്വയറായിട്ടും കട്ട് ചെയ്യാം. നമ്മൾ എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഒരു പാനിൽ കുറച്ച് എണ്ണ ചൂടാക്കിയിട്ടുണ്ട്. ചൂടായ എണ്ണയിലേക്ക് നമുക്ക് ഇതേപോലെ ഓരോ സ്ക്വയറായിട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് കുറച്ച് കഴിയുമ്പോൾ തന്നെ ഇതേപോലെ നന്നായിട്ട് പൊങ്ങി വരുന്ന കാണാം. കുറച്ച് സമയം ഇങ്ങനെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുത്താൽ മതി. ഒരുപാട് നേരം കളറൊന്നും മാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണ്ട. ജസ്റ്റ് ഒന്ന് കളർ ചേഞ്ച് ആകുമ്പോൾ തന്നെ നമുക്കത് കോരി മാറ്റാം. ഈ ഒരു കളറാകുമ്പോൾ നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ എല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ബാക്കിയുള്ളതും ഫ്രൈ ചെയ്തെടുക്കുക. വിശന്നിരിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്നൊരു സ്നാക്കാണിത്. ഇനി നിങ്ങൾക്കിത് കുറച്ച് എരിവോട് കൂടെ കഴിക്കാനാണെങ്കിൽ ഇതേപോലെ ഉണ്ടാക്കിയിട്ട് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ ഇതിലൊന്ന് മിക്സ് ചെയ്തിട്ട് എടുത്താലും കഴിക്കാം. അപ്പോൾ കുറച്ചുകൂടെ എരിവിൽ കഴിക്കാനാണെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം.
അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. കൂടെ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള ബെൽ ഐക്കൺ കൂടെ പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് പുതിയൊരു റെസിപ്പിയായിട്ട് അടുത്ത ദിവസം കാണാം.